നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് ഉണ്ടാക്കുന്ന തോട്ടത്തിലാണ്. നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മാവാകുമ്പോൾ നമുക്ക് അത്രയും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു 3000-4000 മാവ് അടുക്കി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഇതിനെ നമുക്കൊരു ഫാക്ടറി ബോസ് കൊടുത്ത് നല്ല വൃത്തിയാവണ്ണം ഈ ഒരു കനത്തിലാക്കിയെടുക്കും. കണ്ടില്ലേ അതിൻ്റെ ഒരു കനം? കണ്ടില്ലേ ഇത് ഇത്രയും ആക്കിയെടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് സാധാ റൂട്ട് ഷോക്കാണ്, അതായത് മാങ്ങാണ്ടി ഇട്ട് മുളപ്പിച്ചേക്കുന്നതാണ് മാങ്ങാണ്ടി. അതെന്ന് പറഞ്ഞാൽ ഏത് മാവും ആവാം. അതുകൊണ്ടാണ് വിദേശ ഇനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ ആ ഒരു ക്വാളിറ്റി കിട്ടാത്തത്. അതിന് അവിടെ തന്നെ ഏത് വെറൈറ്റി ആണോ എന്ന് ഇപ്പം നാംഡോക് മായോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ റൂട്ട് ഷോക്കിനകത്തൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ക്വാളിറ്റി കിട്ടുമെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ നാടൻ മാവാണ് നമ്മളിവിടെ കൂടുതൽ ഉണ്ടാക്കുന്നത്. അന്നേരം അതിനകത്തേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ഏകദേശം ഈ കനത്തിലുള്ള റൂട്ട് ഷോക്കാണ് നമ്മൾ എടുക്കാറ്. ഇതിനകത്താണ് നമ്മളിവിടെ ഒട്ടിക്കുന്നത്. ഏകദേശം ഇവിടെ ഒട്ടിക്കുന്ന പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് അത്രയും വിശ്വസിച്ച് ഇവിടുന്നുള്ള പ്ലാന്റുകൾ കൊടുക്കാൻ സാധിക്കും. മാത്രമല്ല എല്ലാം ലേബിൾ ചെയ്ത് ഇപ്പം മാറ്റി വയ്ക്കുന്നത്. കാര്യം ഇത്രയും പ്ലാന്റ് നിങ്ങൾ ഇത്രയും ഒരു ഏരിയ കിടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മളൊരു സാധനം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് അത്രയും മാറ്റി മാറ്റി വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട് അല്ലേ. അന്നേരം ഏകദേശം താണ്ട് ഈ കനത്തിലുള്ള റൂട്ട് ഷോക്ക് നമ്മളിപ്പോൾ ഒരെണ്ണം എടുത്തു. ഇനി നമുക്ക് സയോൺ എടുക്കണം. അതായത് നമ്മളിപ്പം കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാതൃവൃക്ഷം ഏതാണോ അതിൻ്റെ നല്ല മണ്ട നോക്കിയിട്ടാണ് എടുക്കുന്നത്. അതായത് നല്ലൊരു ബ്രാഞ്ച് നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊരു ബ്രാഞ്ച് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ല പൂത്ത് കായ്ച്ച ഒരു നല്ല മാവിനത്തിൻ്റെ ഒരു നല്ല മണ്ടയാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റാണ്. പൂത്ത് കായ്ച്ച പ്ലാന്റിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലേ ക്വാളിറ്റി കാണത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്ത്യൻ ഒരു മണ്ട നമ്മളിപ്പോൾ എടുത്തു. അതാണ് കണ്ടില്ലേ ഇത്രയും ഉള്ള ഒരു മണ്ടയാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതിനകത്തു നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിതിൻ്റെ ഇലകളൊക്കെ പറിച്ച് കളയും. അതാണ് കണ്ടോ, കണ്ടില്ലേ ഇതേപോലെ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞ് ഈ നാല് മണ്ടയും ഇവിടെ വെച്ചിട്ട് നമ്മൾ ദാണ്ടെ കട്ട് ചെയ്ത് കളയും. ഇതാണ് കണ്ട, കണ്ടില്ലേ ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത്. അതേപോലെ ഇതിൻ്റെ കുറച്ചും കൂടെ എല്ലാ തലപ്പ് നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്ത് കളയും. ഇതാണ്ട് കണ്ടില്ലേ ഇതാണ് നമുക്ക് വേണ്ടുന്നത്. ഇതിനകത്തേക്കാണ്, ഇതിപ്പോൾ നല്ല കായ്ഫലം ഉള്ള പ്ലാന്റിൻ്റെ ആയിരിക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്രയും ക്വാളിറ്റിയുള്ള തൈകളെ കിട്ടത്തുള്ളൂ. അതിനെ എടുക്കുക. പിന്നെ ദാണ്ടെ ഇതിനോട് സാമ്യമുള്ള കണ്ടില്ലേ ആ കമ്പും ഇതും ഏകദേശം ഒരേപോലെ ഇരിക്കണം. ആ ഒരു ഭാഗത്ത് വെച്ച് ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. പിടിച്ചേ ഇതൊന്ന് പിടിച്ചു. അതെ ഇത് ഏകദേശം ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തു. കണ്ടില്ലേ, കണ്ടില്ലേ ഇതിനകത്താണ് നമ്മൾ അടുത്ത പരിപാടി ചെയ്യുന്നത്. ഇതിനെ എത്രയും പെട്ടെന്ന് തന്നെ വേണം ചെയ്യാനായിട്ട്. ഒരുപാട് സമയം താമസിക്കാൻ പാടില്ല. അതാണ്ടെ അകത്തോട്ട് നമ്മൾ നന്നായിട്ട് കറക്റ്റായിട്ട് കീറിയിട്ടുണ്ട്. കണ്ടില്ലേ ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനെ സയോൺ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയും. ഇതാ ഇതാണ്ടേ, കണ്ടില്ലേ ഏകദേശം ഇതിൻ്റെ ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനകത്ത് ഒരുപാടായിട്ട് കയറി പോകണം എന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് ഒട്ടാനായിട്ട് പറ്റത്തുള്ളൂ. എന്നിട്ട് അതിന് ശേഷമായിട്ട് നമ്മൾ ഇതിനെ ഇതിനകത്തേക്ക് നല്ല വൃത്തിയാവണം ഇറക്കി വയ്ക്കുന്നു. കണ്ടില്ലേ അത് കറക്റ്റ് ഏകദേശം സിമിലറായിട്ട് തന്നെ ഇരിക്കണം. കണ്ടില്ലേ ഒരു വള്ളി ഇഞ്ഞിരുത് ചേച്ചി. ഇതാണ്ടേ അതിന് ശേഷം ഇത് കെട്ട് വള്ളിയാണ്. കെട്ട് വള്ളി എടുത്ത് നല്ല വൃത്തിയാവണം. ഇതാണ്ടേ കണ്ടില്ലേ ടൈറ്റായിട്ട് ഇങ്ങനെ ഇരും. കണ്ടില്ലേ ഇനി എൻ്റെ മേളിൽ കൂടെ ഇരുന്ന കവർ ഇടണം ഞാൻ. നല്ല വൃത്തിയാവണം ഇങ്ങനെ ഇരിക്കണം. കണ്ടില്ലേ ഇനി എൻ്റെ മുകളിലൂടെ ഇതിനെ നമുക്ക് വായു സഞ്ചാരം അതായത് ഹ്യൂമിഡിറ്റി നിർത്താൻ വേണ്ടി നമ്മളൊരു കവറും കൂടെ ഇടാം. അത് ഫംഗിസൈഡിൽ മുക്കിയിട്ട് ഇടുവാണെങ്കിൽ നല്ലത്. മുക്കിയിട്ടതിന് ശേഷം ഇവിടം വരെ ഇടുക, നല്ല വൃത്തിയാവണം വെച്ചേക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് ഏകദേശം ഒരു 40 ദിവസം കൊണ്ടൊക്കെ നല്ല രസമായിട്ട് തളിര് വന്ന് തുടങ്ങും. അങ്ങനെ തളിര് വന്ന് നിൽക്കുന്ന പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഇത് എടുത്തേക്കുന്നത് വലിയ കുളമ്പി എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ്. കൊല്ലം ജില്ലയിൽ തനതായിട്ടുള്ള മാവാണ് വലിയ കുളമ്പി എന്നറിയപ്പെടുന്ന മാവ്. ആ മാവാണ് നമുക്കിവിടെ കൂടുതലായിട്ട് എടുക്കുന്നത്. അതിന് ഒരുപാട് ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്ലാന്റിനെ കവർ ചെയ്ത് മാറ്റണം. കുറച്ച് വെച്ചേക്കുന്നതാണ്ട് ഇവിടെ കുറച്ച് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതാണ്ടേ ഇതെല്ലാം ഇവിടെ ഇതേപോലെ ചെയ്ത് വളർത്തിയെടുത്തേക്കുന്ന പ്ലാന്റാണ്. നമ്മളെ ചേട്ടന്മാർ നമ്മളല്ല
നമ്മളെ ചേട്ടന്മാർ ഇവിടെ വന്ന് ഇരുന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കി എടുത്തേക്കുന്ന പ്ലാനാണ്. എല്ലാം ഒന്നും കിട്ടത്തില്ല, ഇത് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കുറച്ച് കൂടുതൽ ചെയ്തെങ്കിലേ ഇതേപോലെ കിട്ടത്തുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സൻറ്റേജ് എല്ലാം കിട്ടണമെന്നില്ല. നമ്മളിപ്പോൾ ഒരു തുടക്കക്കാരാകുമ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്ന് ചെയ്യുമ്പോഴത്തേക്കും മറ്റന്നാൾ കിട്ടിയെന്ന് വരത്തില്ല. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞാണ്, നിങ്ങൾ മനസ്സ് വിടരുത്. വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ചേട്ടന്മാരുണ്ട്. ആ ചേട്ടന്മാർ വന്നിരുന്നാണ് നമുക്കിത് തൈ ഉണ്ടാക്കി തരുന്നത്. പറഞ്ഞു കഴിഞ്ഞു കൊണ്ട് ചേച്ചി കാണ്ടേ, ഇത് ഇതേപോലെ തന്നെ നല്ല വൃത്തിയാവണം. ഫംഗിസൈഡ് മുക്കിയിട്ടും ഇടാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് ഇതേപോലെ കവർ ചെയ്ത് കെട്ടി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് നിർത്തിയേക്കുക. ഇതാണ്ടേ ചേച്ചി, ഇതൊന്നും അവിടെ കൊണ്ടുവച്ചാരാം അല്ലേ. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ സെൻട്രൽ ക്രാഫ്റ്റ് പ്ലാന്റ് ഒട്ടിച്ചെടുക്കുന്നത്. നിങ്ങൾ പണ്ട് മുതൽക്കേ ഉള്ളവർ പഠിച്ചിട്ടുള്ളതാണ്, നമ്മൾ പണ്ട് ക്ലാസ്സുകളിലെല്ലാം പഠിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഗ്രാഫ്റ്റിംഗ് മെത്തേഡ്, നമ്മളിപ്പോൾ അഡോപ്റ്റ് ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. പിന്നെ ബഡ്ഡിംഗ് ഒക്കെ ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ഇതാണ്ടേ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മൂവാണ്ട മാങ്ങ കണ്ടല്ലേ, ഇത് നല്ല അടിപൊളി മൂവാണ്ട മാവാണ് കണ്ടില്ലേ, പ്ലാന്റ് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ. ഇതാണ്ട് ഇവിടെ സെൻട്രൽ ക്രാഫ്റ്റ് ചെയ്തതാണ്. ചെയ്തതാണ്ട് വിജയിച്ച് നല്ല അടിപൊളിയായിട്ട് കരുത്തോടുകൂടി നിൽക്കുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതേപോലെ നമുക്കിത് പ്ലാന്റുകൾ നമ്മളെ കൊല്ലം മേടേ മുക്ക്, കൊല്ലത്ത് മേടേ മുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ തൊട്ട് സൈഡിൽ നമുക്കൊരു നഴ്സറി ഉണ്ട്, കുമാർ നഴ്സറി കൊല്ലം രണ്ടാം കുറ്റിയിലും ഉണ്ട്, ഇവിടെയും ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാന്തൈകൾ അഷ്വറായിട്ട് നിങ്ങൾക്ക് മേടിച്ചുകൊണ്ട് പോയി ഒരെണ്ണം വെക്കാൻ പറ്റുന്നതാണ്. അതിനകത്ത് നമുക്ക് തരാൻ പറ്റുന്ന വെറൈറ്റി കലപ്പാടി തരാം, അതേപോലെ തന്നെ പോളച്ചറ കർപ്പൂരം തരാം, കർപ്പൂരമാവ് തരാം, അതേപോലെ തന്നെ കലപ്പാടി, നീലം, സേലം, മൽഗോവ കുറച്ചുണ്ട്, പ്രിയൂര് മല്ലിക, അതേപോലെ തന്നെ കൊല്ലം കൊളമ്പി മാങ്ങ, ഇത്രയും വെറൈറ്റി മുണ്ടപ്പ മാവ, മുണ്ടപ്പയും തരാൻ പറ്റും. മുണ്ടപ്പയും അതേപോലെ തന്നെ നമുക്ക് പഴയ അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു മാവാണ്, അത് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.